ഗുഡ് മോർണിംഗ് ട്രെയിനീസ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സെമി സെൻട്രിഫ്യൂഗൽ ടൈപ്പ് ക്ലച്ചിനെ കുറിച്ചാണ്. ഫ്രിക്ഷൻ ക്ലച്ചിൻ്റെ ലാസ്റ്റാണ് സെമി സെൻട്രിഫ്യൂഗൽ ക്ലച്ച്. സെമി സെൻട്രിഫ്യൂഗൽ ക്ലച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിംഗിൾ പ്ലേറ്റ് ക്ലച്ചിൻ്റെയും സെൻട്രിഫ്യൂഗൽ ക്ലച്ചിൻ്റെയും കോമ്പിനേഷനാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് സിംഗിൾ പ്ലേറ്റ്, സാധാരണ സിംഗിൾ പ്ലേറ്റ് ക്ലച്ചിലുള്ള പോലെയുള്ള ക്ലച്ച് സ്പ്രിങ് കാര്യങ്ങളൊക്കെ മൂന്നെണ്ണവും സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ഫലമായിട്ട് വർക്ക് ചെയ്യുന്ന മൂന്ന് ലിവറുകളും സീത് ടൈപ്പ് ക്ലച്ചിൽ ഉണ്ട്. ഇനി ഇതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട പാർട്സുകളാണ്, നമ്മൾ സാധാരണ കാണുന്ന പോലെ ഫ്ലൈ വീലുണ്ട്, എഞ്ചിൻ ഷാഫ്റ്റിൻ്റെ എൻഡിലായിരിക്കുന്നു, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ എൻഡിൽ ഫ്ലൈ വീലുണ്ടാവും. പിന്നെയുള്ള എന്താണ്, ക്ലച്ച് പ്ലേറ്റാണ്. ക്ലച്ച് പ്ലേറ്റിൻ്റെ രണ്ട് സൈഡിലും ഫ്രിക്ഷൻ ലൈനിങ്ങുണ്ട്, പിന്നെ പ്രഷർ പ്ലേറ്റുണ്ട്, പിന്നെ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ഉണ്ട്, ലിവറുണ്ട്, ക്ലച്ച് ഷാഫ്റ്റ് ഉണ്ട്, സ്പ്രിംഗ് ക്ലച്ച് സ്പ്രിംഗ് ഉണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട പാർട്സുകൾ. സാധാരണ ക്ലച്ച് ഡിസ്ക് ക്ലച്ച് ഷാഫ്റ്റുമായിട്ടായിരിക്കും മൗണ്ട് ചെയ്യുന്ന, ഗിയർ ബോക്സിൻ്റെ ഇൻപുട്ട് ഷാഫ്റ്റുമായിട്ടായിരിക്കും മൗണ്ട് ചെയ്തിട്ട് ഉണ്ടാവുക. ഓക്കെ, ഇനി ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത് വെച്ചാൽ, നോർമൽ അവസ്ഥയിൽ സാധാരണ വാഹനം സാധാരണ സ്പീഡിൽ പോകുന്ന സമയത്ത് സാധാരണ ക്ലച്ച് സ്പ്രിങ്ങിൻ്റെ ടെൻഷൻ കാരണമാണ് അത് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഉണ്ടോ? ഇപ്പോൾ നോർമൽ സ്പീഡ്, നോർമൽ സ്പീഡിൽ പ്രഷർ പ്ലേറ്റ് എൻഗേജ് ആയിരിക്കുന്നത് സാധാരണ സ്പീഡിലാണ്, സാധാരണ സ്പ്രിങ്ങിൻ്റെ ക്ലച്ച് സ്പ്രിങ്ങിൻ്റെ സഹായത്താലുള്ള പ്രഷറിൽ ഫ്ലൈ വീൽ റൊട്ടേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കും ക്ലച്ച് ഷാഫ്റ്റിന്. ഓക്കെ, ഇനി സ്പീഡ് കൂടുന്ന സമയത്ത്, എപ്പോഴാണോ വാഹനത്തിൻ്റെ സ്പീഡ് കൂടുന്നത് ആ സമയത്ത് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എക്സ്പാൻഡ് ആകാനായിട്ട് തുടങ്ങും. ഓക്കെ, സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എക്സ്പാൻഡായി എന്താ സംഭവിക്കുക, അതിൻ്റെ പ്രഷറോട് പ്രഷറും കൂടി എന്തിനു കിട്ടും, നമ്മുടെ പ്രഷർ പ്ലേറ്റിൻ്റെ പുറകിൽ കിട്ടും. ഓക്കെ, അതിൻ്റെ പ്രഷർ പ്ലേറ്റിൻ്റെ പുറകിൽ കിട്ടുമ്പോഴോ ആ ക്ലച്ച് ഡിസ്കിനെ കൂടുതൽ ഫ്ലൈ വീലിനോട്ട് അടുപ്പിക്കുക. എന്നുവെച്ചാൽ സ്പീഡ് കൂടുന്ന സമയത്ത് മാത്രം സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആക്ട് ചെയ്യുകയും അതിൻ്റെ പ്രവർത്തനം നമുക്ക് കിട്ടുകയും ചെയ്യും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം പവർ ഔട്ട്പുട്ട് നമുക്ക് കിട്ടും ഈ ടൈപ്പ് ക്ലച്ചിൻ്റെ അകത്ത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ്, നോർമൽ അവസ്ഥയിൽ സാധാ കോയിൽ സ്പ്രിംഗ് പോലെയും അല്ലാത്ത അവസ്ഥയിൽ സെമി സെൻട്രിഫ്യൂഗൽ ഫോഴ്സിൻ്റെ ഫലമായിട്ടും വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിന് എന്തെന്ന് പറയുന്നത്, സെമി സെൻട്രിഫ്യൂഗൽ ക്ലച്ച് എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ റിവിഷൻ നടത്തിയതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നാളെ നമ്മൾ ഫ്ലൂയിഡ് ഫ്ലൈ വീലിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരണം, കുറച്ച് കോംപ്ലിക്കേഷനാണ്. ടോർക്ക് കൺവെർട്ടറുമുണ്ട്, ഫ്ലൂയിഡ് ഫ്ലൈ വീലുമുണ്ട്, കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് ഒന്ന് നമ്മൾ നോക്കി മനസ്സിലാക്കി പഠിച്ചിട്ട് വരണം.